ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഞാനിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് മത്തങ്ങയും വൻപയറും കൂടെയുള്ള ഒരു എരിശ്ശേരിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ, ഇത് വൻപയറാണ്, ഇതൊരു 100 ഗ്രാം കാണും. ഞാൻ തലേദിവസം കുതിർത്ത് നന്നായിട്ട് കഴുകി കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതൊരു 100 ഗ്രാം മത്തങ്ങയുണ്ട്. പിന്നെ ഇത് ഇതിനുള്ള അരപ്പാണ്, മഞ്ഞപ്പൊടി, ഒരു കാമുറി തേങ്ങായ, പച്ചമുളക്, ചുവന്നയുള്ളി, വെളുത്തുള്ളി. പിന്നെ ഇതിന് ചേർക്കാനുള്ളതാണ്, വറുത്ത് ചേർക്കാനുള്ളതാണ്, ഒരു കാമുറി തേങ്ങയുണ്ട്. ഇത് പിന്നെ ഇതിന് കടുക് വറുക്കാനായിട്ട് 3 വറ്റൽമുളകുണ്ട്, ചുവന്നയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കരിയേപ്പിലയുണ്ട്. ഇനി ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങളെ തയ്യാറാക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാമേ. നമുക്കിനി മത്തങ്ങയും പയറും വെക്കാനായിട്ടേ, നമുക്ക് പയർ നമ്മൾ കുക്കറിനകത്ത് വേവിച്ചെടുത്താൽ നമുക്കിനി മത്തങ്ങയും കൂടെ ഇട്ട് കുക്കറിനകത്ത് ഇട്ട് വേവിച്ചെടുക്കാം. മത്തങ്ങയിട്ട് ഞാൻ നമുക്ക് ആവശ്യത്തിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ. നമുക്ക് നോക്കിയിട്ട് അല്പം കൂടെ വെള്ളം വേണമെങ്കിൽ നമുക്ക് അല്പം കൂടെ ഉപ്പ് വെള്ളം ഒഴിക്കാം, പക്ഷേ എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളമായി. ഒരല്പം മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ ഇടുന്നുണ്ട്, മത്തങ്ങയുടെ ഒരു കളറൊന്ന് മാറാൻ വേണ്ടി ഒരല്പം മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഞാനൊരല്പം ഉപ്പും കൂടെ ഇട്ടാണ് ഈ മത്തങ്ങ വേവിക്കുന്നത്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇത് കുക്കറിനെത്തിട്ട് നന്നായിട്ട് വടച്ച് വേവിക്കാം. നമ്മുടെ മത്തങ്ങയും പയറും കൂടെയുള്ള ഇറച്ചി, ഞാൻ പയറും വേവിച്ചെടുത്തു, മത്തങ്ങയും വേവിച്ചെടുത്തു. ഇനി നമുക്ക് ഉള്ളി സ്റ്റവ് വെച്ചിട്ട് അത് നന്നായിട്ട് ചൂടാകട്ടെ. ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ കടുക് വറുത്ത് നമുക്ക് അതിന് കടുക് വറുക്കാം. ഉരുളി നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കടുക് ഓർത്തിട്ട് അതിനകത്തേക്ക് ഈ മുളകരപ്പൊന്നിട്ട് മൂപ്പിക്കണം. മുളകരപ്പിട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് മത്തങ്ങയും പയറും കൂടി നമുക്കിടാം. അത് കഴിഞ്ഞ് നമ്മൾ തേങ്ങയും കൂടെ വറുത്തത് നമുക്ക് അതിനകത്തേക്ക് ചേർക്കണം. ഉരുളി നന്നായിട്ടൊന്ന് ചൂടാകാൻ ഞാൻ വെച്ചേക്കുവാണേ. നമ്മുടെ ഉരുളി നന്നായിട്ട് ചൂടായി. ഞാൻ അതിനകത്തേക്ക് അല്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് എണ്ണയൊന്നും നമുക്ക് ഒഴിക്കണ്ട, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. ആ എണ്ണ നന്നായിട്ട് ചൂടാകട്ടെ. അപ്പൊ നന്നായിട്ട് കടുക് കൊട്ടാൻ തുടങ്ങി. അതിനകത്തേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി ഒരു അല്പം വാടി കഴിയുമ്പോൾ നമുക്ക് കരിയേപ്പിലി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വാടി കരിയേപ്പിലി ഇട്ട് കൊടുക്കുകയാണ്. ആ കൂടെ തന്നെ ഞാൻ നമ്മൾ ഇട്ട് വെച്ചേക്കുന്ന മുളകും കൂടി ഇട്ട് കൊടുക്കും. നന്നായിട്ട് മൂത്ത് കഴിയുമ്പം നമ്മൾ തേങ്ങായും മഞ്ഞപ്പൊടി, പച്ചമുളകും, പിന്നെ ഒരു 2 കഷ്ണം വെളുത്തുള്ളിയും കൂടെ കറക്കി വെച്ചേക്കുന്നത് നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അല്പം വാടി കഴിഞ്ഞ് നമുക്ക് മത്തങ്ങയും പയറും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഞാൻ ഈ മുളകരപ്പിട്ട് കൊടുക്കുകയാണ്. മുളകരപ്പിൻ്റെ ഒരു ശക്കല പച്ചത്തറി അങ്ങ് മാറി കഴിഞ്ഞ് നമുക്ക് ഈ മത്തങ്ങയും പയറും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. 1 മിനിറ്റ് നമുക്ക് തയ്യാറാക്കാനായിട്ട് ഒരുപാട് പാടുന്നുണ്ട്. നമുക്ക് മത്തങ്ങയും പയറും ഇതുണ്ടെങ്കിൽ നമുക്ക് ഇത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ മത്തങ്ങയും പയറും രണ്ടായിട്ട് വേവിക്കണമെന്നില്ല, നമുക്ക് ഒന്നിച്ച് വേവിച്ചാലും രണ്ടും നന്നായിട്ട് വെന്തോളും. ഞാനിത് ഒന്നിച്ച് വേവിക്കാമെന്ന് വെച്ചാൽ ചിലപ്പോൾ മത്തങ്ങ, എൻ്റെ മത്തങ്ങ അല്പം നന്നായിട്ട് വേകുന്നതാണ്, അത് ചിലപ്പോൾ പയറിനടുത്തോളം വേവില്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ
ഇത് രണ്ടായിട്ട് വേവിച്ചതേ ഉള്ളൂ. ഇനി ഞാൻ ഈ അരപ്പിനകത്തേക്ക് നമ്മുടെ മത്തങ്ങ ഇട്ട് കൊടുക്കുക. മത്തങ്ങയ്ക്ക് എത്ര അല്പം വെള്ളമുണ്ട്, സാരമില്ല. നമുക്ക് ഈ പയർ കൂടെ യോജിക്കുമ്പോൾ ആ വെള്ളം നന്നായിട്ട് പറ്റിച്ചു. നമ്മൾ നന്നായിട്ട് ഇങ്ങനെ തന്നെ ഇളക്കി രണ്ടും കൂടി ഇന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിന് ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്ന് നമ്മൾ നോക്കണം. എല്ലാം പാകമായ നമ്മൾ തേങ്ങായും കൂടെ വറുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. എൻ്റെ മത്തങ്ങയ്ക്ക് ഒരു അല്പം നന്നായിട്ട് അങ്ങനെ എടുത്തിട്ടില്ല, തീർത്തും ഒന്ന് കുഴഞ്ഞു പോകാൻ ഭാഗത്ത് ഞാൻ ഇതിനെ വേവിച്ചിട്ടില്ലേ. ഇത് നന്നായിട്ട് അങ്ങനെ ചൂടായി കഴിഞ്ഞ് നമുക്ക് ഇതിനകത്തേക്ക് തേങ്ങായും കൂടെ വറുത്ത് ഇട്ടിട്ട് നമുക്ക് ഇതിനെ സ്റ്റവിൽ നിന്ന് മാറ്റി നമുക്ക് വേറൊരു പാത്രത്തിൽ വെച്ച് നിങ്ങളെ ഞാൻ കാണിക്കാം. നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. മുളക് വരപ്പിൻ്റെ ആ പച്ചയൊക്കെ മാറി, പച്ച ചൊവയൊക്കെ മാറി, മണമൊക്കെ മാറിയിട്ടാണ് ഞാൻ ഇതിനകത്തേക്ക് മത്തങ്ങയും പയറും ഒക്കെ ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം സ്റ്റവിൽ ഇരിക്കേണ്ട കാര്യമില്ല. നന്നായിട്ടങ്ങ് ചൂടായി കഴിയുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇനി ഞാൻ ഇതിനകത്തേക്ക് ഈ തേങ്ങ വറുത്ത് വെച്ചേക്കുന്നത് കേട്ടോ, ഈ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഈ മത്തങ്ങയും ഈ പയറും ഒക്കെ ഈ എരിശ്ശേരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ അന്നേരം തേങ്ങ വറക്കണമെന്നില്ല. നമ്മൾ ഒരല്പം തേങ്ങ എടുത്ത് നേരത്തെ വറുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഒരു ടിന്നിനകത്തിട്ട് കാറ്റ് കയറാതെ അടച്ച് വെച്ചാൽ മതി. അടച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ആ തേങ്ങ രണ്ടാഴ്ചയൊക്കെ പല കറികൾക്കും നമുക്ക് ഉപയോഗിക്കാം. ഉള്ളിത്തീയൽ ഉണ്ടാക്കാനോ ഇഞ്ചിക്കറി ഉണ്ടാക്കാനോ ഒക്കെ നമുക്ക് ആ തേങ്ങ എടുത്ത് ഉപയോഗിച്ചാൽ മതി. ഇപ്പം നമ്മുടെ കറി എല്ലാം റെഡിയായി. ഞാൻ എൻ്റെ സ്റ്റവ് ഓഫ് ചെയ്യുകയാണ്. ഇനി ഞാൻ മറ്റൊരു പാത്രത്തിലിട്ട് നിങ്ങളെ കാണിക്കാം. എരിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ടേ. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. നിങ്ങളിതുണ്ടാക്കി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണം. താങ്ക് യു.